താങ്ക് യു. ഇതിനാണോ നിങ്ങൾ പോയത്? Thank you so much. Oh my God. അവനൊരു വിഷ് പോലും ഞങ്ങൾ ചെയ്തേ. ഞങ്ങളാരും വിഷ് ചെയ്തിട്ടില്ല. സാധാരണ മറക്കാറുണ്ട്. വീട്ടില് എന്റെ വീട്ടുകാരെന്നെ വിളിച്ച് വിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞേ ഇവിടെ കൊണ്ട് സെലിബ്രേറ്റ് ചെയ്യില്ലേ, നാട്ടിലെത്തിയിട്ട് സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ സമാധാനിപ്പിച്ചിരിക്കും. അപ്പൊ ഞാനത് മറക്കരുത്, നാട്ടിൽ പോയി ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ വിഷ് ചെയ്യാം. പിന്നെ മാത്രം വിഷ് ചെയ്ത് ഞാൻ പിള്ളേരോടൊക്കെ ഒന്ന് വിഷ് ചെയ്യുന്നുണ്ടോ, നമുക്ക് ഇവിടെ വിഷ് ചെയ്യാം. താങ്ക് യു.